ഇത് ഐബെല്ലിൻ്റെ വെൽഡിങ് സെറ്റാണ്. പണിക്ക് വേണ്ടി മേടിച്ചത് 1500 രൂപ. അതുകൊണ്ട് ഇത്ര വലിയ നീളമൊന്നും ഇല്ല. ഇത്ര 6 അടി നീളം കാണും. 5 അടിയോളം ഉള്ളു അതിന് നീളം. അതിന് പിന്നെ ഈ ടൈപ്പ് അതിന് പിന്നെ 16 ആമ്പിയറിൻ്റെ വോൾട്ടേജൊക്കെ കുറച്ച് മതിയെന്നാണ്. ഈ സ്വിച്ച് മറ്റേ വീട്ട് പെട്ടെന്ന് പോകുന്നൊക്കെ സ്വിച്ചൊന്നുമല്ല. പിന്നെ അടിയിൽ ഈ ഹോളൊന്നുമില്ല. ഇതാണ് സെറ്റ്. അല്ലാതെ പിന്നെ കേബിളുണ്ട്. ഇതതിൻ്റെ കേബിള്. ഇത് ഇച്ചിരി ബലമൊക്കെ കൊടുക്കണം. പിന്നെ ഇതിന് വലിയ നീളമൊന്നുമില്ല. ഇതിൽ ഒരു 10 അടി അങ്ങാണ്ട് ഉള്ളെന്ന് തോന്നുന്നു. 10 അടി നീളമുണ്ട്. എർത്ത് കേബിളിന് ഇച്ചിരി നീളമുണ്ട്. ഇത് ഇത്ര ഉണ്ട്. എർത്ത് കേബിളിന് ഇത്ര നീളമുണ്ട്. ഉപയോഗിച്ചാൽ അറിയാം എങ്ങനെയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ വിവരം കൊടുത്തേക്കുന്നത് ഇങ്ങനെയാണ്. ഉപയോഗിച്ച് നോക്കിയാൽ അറിയാം. 16 ആമ്പിയറൊക്കെ കുറഞ്ഞ വോൾട്ടേജൊക്കെ എടുക്കുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഉപയോഗിച്ച് നോക്കാം.